നമ്മുടെ ജഗന്നാഥൻ ഒറീസ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പോയാ? മാതാജി കാണാനില്ല. മാതാജി പിന്നെ അല്ലേ പേപ്പറിൽ എഴുതണില്ല, അത് വൺ സൈഡ് മാത്രല്ലേ എഴുതാൻ നമ്മള്, ബാക്ക് സൈഡ് എഴുതാൻ പാടില്ലല്ലോ? ഇല്ല, അത് കുഴപ്പമില്ല. ഫോട്ടോ എടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാലേ? ചെയ്യാം. കുറെ പേജ് വേസ്റ്റ് ആക്കണ്ട. ഓക്കെ ഓക്കെ. വീഡിയോ ഓൺ ആക്കുന്നില്ല, എന്നിട്ട് വോയിസ് ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയാട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് മന്ത്രം ഏതാ 13 അല്ലേ എടുക്കേണ്ടത്? 13-ാമത്തെ എടുക്കേണ്ടത്. ഇന്നലത്തെ മന്ത്രത്തില് നമ്മൾ എന്താ പഠിച്ചത്? ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാന്റെ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും രണ്ടുപേരും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു. അതിനു മുന്നത്തെ 3 മന്ത്രം എന്താണ് പറഞ്ഞത്? അതിനു മുന്നേ പഠിച്ച മന്ത്രത്തില് മന്ത്രം 9 പറഞ്ഞ വിദ്യ എന്ന് പറഞ്ഞ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ ഭൗതിക ജ്ഞാനം, ഇവ രണ്ടും നമ്മെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. മന്ത്രം 10 പറയുന്നത് വിദ്യ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അതും അവിദ്യയും രണ്ടും 2 തരത്തിലുള്ള ഫലങ്ങളെ തരുന്നു. മന്ത്രം 11 പറയുന്നത് അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയ ഒരേ സമയം അറിഞ്ഞവർക്ക് മാത്രമേ മരണചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോ നമുക്ക് മനസ്സിലായില്ലേ? നമുക്ക് ആദ്യത്തെ ഒരു പാർട്ട് 3 മന്ത്രം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. 9, 10, 11 വിദ്യയും അവിദ്യയും. ആദ്യത്തില് വിദ്യ പറഞ്ഞത് നമ്മൾ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, രണ്ടാമത്തത് ഭൗതികമായ ജ്ഞാനം അവിദ്യ. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ 9-ാമത്തെ മന്ത്രത്തിൽ കണ്ടു. അത് തന്നെ 11-ാമത്തെ മന്ത്രത്തിൽ, അത് അറിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. 11-ാമത്തെ മന്ത്രത്തിലെത്തിയപ്പോ നമ്മൾ കണ്ടു 12-ാമത്തെ മന്ത്രത്തിലെത്തിയപ്പോ ആരാധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അവിടെ സംഭൂതിയും അസംഭൂതിയും എന്ന 2 വാക്കാണ് നമ്മൾ പറഞ്ഞത്. വിദ്യക്കും അവിദ്യക്കും പകരം സംഭൂതിയും അസംഭൂതിയും. സംഭൂതി എന്ന് വെച്ചാല് ഭഗവാനാണ്, അസംഭൂതി 12-ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ നിരാകാര ബ്രഹ്മം. ദേവന്മാരെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകുന്നു പറഞ്ഞു. ഭഗവാന്റെ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകും. 9 നമ്മൾ പറഞ്ഞു വിദ്യ അവിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 12 നമ്മൾ കണ്ടു ബ്രഹ്മം ദേവന്മാരെ ആരാധിക്കുന്നവര് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകാണ്? ഇരുട്ടിലേക്ക് പോകുന്നത് കണ്ടു. 10-ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും, അല്ലെ? ഇനി 13-ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്തായിരിക്കും പറയുണ്ടാവുക? എന്തായിരിക്കും? ഭഗവാനെ കുറിച്ച്. അതായത് ഭഗവാനെ നമ്മൾ ഇവിടെ ആരാധനയല്ലേ പറഞ്ഞു. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടുന്നുണ്ടാവും, ദേവന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് വേറൊരു ഫലം കിട്ടും, അല്ലെ? അങ്ങനെയല്ലേ പറയുണ്ടാവും. അപ്പൊ രണ്ട് ഫലല്ലേ തരുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതിലും അതേപോലെ തന്നെ മന്ത്രം നോക്കി കഴിഞ്ഞാൽ അറിയാം. രണ്ടും 10-ാമത്തെ ശ്ലോകത്തിന്റെ 13-ാമത്തെ മന്ത്രവും ബുക്കുകളൊക്കെ നോക്കിക്കോളൂ. ഞാനിപ്പോ ഷെയർ ചെയ്യുന്നു. വിദ്യയോ അവിദ്യ എന്നുള്ള വാക്ക് മാത്രം മാറ്റുന്നു. ബാക്കി അവിടെ എന്താ വരുന്നത്?
സംഭവാത് അസംഭവാത് എന്നാണ് പറയുന്നത് അവിടെ അല്ലെ. ഉം. സംഭവാത് അസംഭവാത് എന്ന് പറയുന്നത് അത് 13ാമത്തെ മന്ത്രത്തില് അന്യത് ഏവാഹു സംഭവാത് അന്യതാഹൂറ സംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. മറ്റേ മന്ത്രം പറഞ്ഞ 10ാമത്തെ മന്ത്രത്തിൽ എന്താണ്? അന്യത് ഏവാഹുർ വിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇത് ശുശ്രൂമധീരാണ വിദ്യ എന്നുള്ളതിന് പകരം നമ്മൾ ഇവിടെ എന്താ കണ്ടത്? സംഭവാത് അസംഭവാത്. ആ രണ്ടെണ്ണം മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത് സംഭവാത് അസംഭവാത്. അത് ഇങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന വെച്ചിട്ട് ഞാൻ ഇതിങ്ങനെ കമ്പയർ ചെയ്ത് പറഞ്ഞത്. അത് ശരിയാ, കറക്റ്റ്. അപ്പൊ ഇവിടെ സംഭവാത് അസംഭവാത് എന്ന് പറഞ്ഞു. 10ാമത്തില് നമ്മള് വിദ്യ അവിദ്യ. വിദ്യ കൊണ്ട് ഒരു ഫലം ലഭിക്കും, അവിദ്യ കൊണ്ട് ഒരു ഫലം ലഭിക്കുന്നു, വേറൊരു ഫലം ലഭിക്കുന്നു നമ്മൾ 10ല് കണ്ടു. ഇവിടെ അതേപോലെ തന്നെ സംഭവാത് എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവിടെ ഭഗവാനാണ്. അസംഭവാത് എന്ന് പറഞ്ഞാല് ദേവന്മാരാണ്. ഫസ്റ്റത്തില് സംഭവാത്, ഫസ്റ്റത്തില് എന്ന് പറഞ്ഞാൽ സംഭൂതി അല്ലെ. ഫസ്റ്റത്തില് പറഞ്ഞ സംഭൂതി എന്ന് പറഞ്ഞാല് ഭഗവാനാണ് സംഭൂതി ലക്ഷ്യം. ആ മന്ത്രത്തിൽ പറഞ്ഞത് സംഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മമായിരുന്നു. ഇവിടെ സംഭവാത് എന്ന് പറഞ്ഞാല് ഭഗവാനെയാണ് പറയുന്നത്. ചൊല്ലിയില്ലെല്ലാരും ശ്ലോകം. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇതി ശുശ്രൂമധീരാണാ യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. വിജചക്ഷിരേ. അത് കറക്റ്റ്. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. വിജചക്ഷിരേ. അതൊരു കട്ടുണ്ട്. വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർ സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇതി ശുശ്രൂമധീരാണാം ഏതസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലണ്ട? അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇത് ശുശ്രൂമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ഉണ്ടാ? കഴിഞ്ഞു. അന്യത് ഏവാഹു സംഭവാത് അന്യരാഹൂര സംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. ഇവിടെ എന്താ പറഞ്ഞത്? സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും, അതായത് സർവകാരണങ്ങൾക്കും കാരണമായത് ആരാണ്? ഭഗവാൻ അല്ലെ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ആ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും, പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ഉന്നത അധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ശുശ്രുമധീരാണം എന്നാ പറഞ്ഞ. ഇതി ശുശ്രുമധീരാണം. അപ്പൊ ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്നാ പറഞ്ഞ. ധീരന്മാരെന്ന് പറഞ്ഞാല് ഉത്തമാധികാരികള്. ഉത്തമാധികാരികൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. മധ്യമാധികാരി, ഉത്തമാധികാരി, കനിഷ്ഠാധികാരി അല്ലെ. ഉത്തമാധികാരി എന്ന് പറഞ്ഞാല് ശുദ്ധഭക്തന്മാരാണ്. ആ ശുദ്ധഭക്തന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ സർവ്വകാരണങ്ങൾക്കും കാരണമായ ആദികാരണനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും, പരമോന്നതമല്ലാത്തത് ഏതാണ്?
ദേവന്മാര് അല്ലെ, ആ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നതായിട്ട് ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് ഈ മന്ത്രത്തിൽ 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. സർവകാരണങ്ങൾക്കും കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലം, പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ധീരന്മാരിൽ നിന്ന് ധീരന്മാരുടെ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു ജ്ഞാന സംസ്കാരത്തിൽ നിന്ന്, അതായത് വിദ്യയിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അവിദ്യയിൽ നിന്ന് അല്ലെ അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലം ലഭിക്കുമെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അവിടെയും പറയുന്നത് ഇത് ശുശ്രുമ ധീരാണം, ധീരന്മാരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് അവരുടെ വിവരണങ്ങളിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ് 10ാമത്തിൽ പറയുന്നത്. 13 വന്നപ്പോ അവിടെ ആരായി മാറി? ഭഗവാനായി. സംഭൂതി അസംഭൂതി എന്നുള്ളത് ഇവിടെ സംഭവ അസംഭവ എന്ന് പറയുന്നത് പറഞ്ഞത് സർവകാരണങ്ങൾക്കും ആദികാരണനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം ലഭിക്കും എന്നുള്ളത് ധീരന്മാരിൽ നിന്നുള്ള വിവരണങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുകയില്ല. അപ്പൊ യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ലഭിക്കാത്ത പക്ഷം നമുക്ക് എന്തറിയാൻ സാധിക്കില്ല? ആത്മീയ ജ്ഞാനത്തിന്റെ സൂത്രവിദ്യ നമുക്ക് എന്താണ് ഇതൊക്കെ പഠിക്കണമെങ്കിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? യഥാർത്ഥ ആചാര്യനിൽ നിന്നായിരിക്കണം നമ്മൾ ഇതൊക്കെ കേൾക്കേണ്ടത്. അതല്ലെങ്കിൽ ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്ന യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്ന് വേണം കേൾക്കേണ്ടത്. ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രവിക്കാത്ത പക്ഷം നമുക്ക് ശരിയായ സൂത്രവിദ്യ, ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഭഗവത്ഗീത 9:25 പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. അപ്പൊ 25ാമത്തെ ശ്ലോകത്തിൽ 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് പോകും, പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃക്കളോടൊപ്പം പോകും, ദേവന്മാരുടെ ലോകത്ത് ആരാധിക്കുന്നവർ അവരുടെ ലോകത്തിലേക്കാണ് പോകുന്നെന്നുള്ള ഭഗവാൻ 9:25 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കഴിയാനായിട്ട് ആരാണോ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭൗതിക ലോകത്തില് ഈ ഭൂലോകത്തില് അവിടെ വസിക്കാനായിട്ട് ആരാണോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്, സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. അപ്പൊ ഈ ലോകത്ത് തന്നെയായിരിക്കും അവര് ശേഷിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മള് ജനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെ തന്നെ ഉണ്ടാകും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ ജന്മം. പക്ഷെ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാലാണ് എന്ത് പറയുന്നത്? മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക മണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാര് ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. ഭഗവാനെ ആരാധിക്കുന്നവരാണ് എവിടേക്ക് എത്തുന്നത്? ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തുന്നത്. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് ഭഗവാനെ ആരാധിക്കുന്നവർക്കാണ്. ഇതിൽ കുറെ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാരൂപം ലഭിക്കില്ല. ഭഗവത്ഗീത 4:2 കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. നമുക്കറിയാം അല്ലെ, ഏതാണ്? ഒരു അംഗീകൃതനായിട്ടുള്ള ഒരു ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ഈ ആധ്യാത്മിക ജ്ഞാനം, ഈ ആത്മീയ ജ്ഞാനം നേടേണ്ടത്. അത് ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ആ ജ്ഞാനം യഥാരൂപം ലഭിക്കാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാം, നമ്മൾ ഭഗവത്ഗീത യഥാരൂപം എന്നാ പറഞ്ഞല്ലേ, ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടിയാണ് നമ്മളിലേക്ക് ശ്രീല പ്രഭുപാദർ എത്തിച്ചത്. അതേപോലെ തന്നെ ആ ശിഷ്യ പരമ്പരയിൽപ്പെട്ട അംഗീകൃതമായിട്ടുള്ള ഒരു ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് ഈ ഒരു ജ്ഞാനം നേടാത്ത പക്ഷം അയാൾക്ക് എന്ത് ലഭിക്കില്ല? യഥാരൂപത്തിലുള്ള ജ്ഞാനം ലഭിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ അതാ പറഞ്ഞത് അല്ലെ, എന്താണ് പറഞ്ഞത്? ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹമഹത യോഗോ നഷ്ട പരം തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷിമാർ ശരിയായി മനസ്സിലാക്കിയിരുന്നു. പക്ഷെ
അതിനെന്ത് സംഭവിച്ചു? കാലക്രമേണ അത് മുറിഞ്ഞു പോയി, നഷ്ടപ്പെട്ടപ്പോഴാണ് ഭഗവാൻ പിന്നെ അത് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുക. കാരണം അവിടെ മുറിഞ്ഞു പോയി നഷ്ടപ്പെട്ട എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പൊ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എന്ത് ചെയ്യും? നമ്മൾ നമ്മളേതായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും അവിടെ, അല്ലെ? അപ്പൊ അങ്ങനെയാണ് അവിടെ സംഭവിക്കുക. അപ്പൊ അതെന്തായി മാറാണ്? നമ്മുടേതായ രീതിയിലുള്ള കൂട്ടിച്ചേർക്കൽ അവിടെ വന്നു. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം അത് നഷ്ടപ്പെട്ടപ്പോ, അത് മുറിഞ്ഞു പോയപ്പോ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടേതായ രീതിയിലുള്ള കൂട്ടിച്ചേർക്കൽ അവിടെ വരും. അത് ഇല്ലാതിരിക്കാനായിട്ടാണ് ഭഗവാൻ പിന്നെ അത് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ച കാലത്ത് എങ്ങനെയാണ്? ഭക്തിയോഗം വികലമാക്കിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തും ഭക്തനുമായ അർജുനനെ കൊണ്ട് ഗുരുശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. അപ്പൊ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ച സമയം എന്ന് ആ സമയത്ത് തന്നെ ഭക്തിയോഗം വികലമാക്കപ്പെട്ട ഒരു സമയമായിരുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ വിശ്വാസിനായിട്ടുള്ള ആ സുഹൃത്ത് ഭക്തനുമായിട്ടുള്ള അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്, ആ ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നത്. ഭഗവാൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തന്റെ ഭക്തനും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനനോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ തന്റെ ഭക്തനുമാണ്, അതുപോലെ തന്നെ അർജുനൻ ആരുമാണ്? മിത്രവുമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനൻ ഇത് പറഞ്ഞു കൊടുക്കുന്നതും നിനക്കത് മനസ്സിലാക്കാൻ കഴിയും എന്ന് 3-ാമത്തെ ശ്ലോകത്തില്, 4-ാം അധ്യായത്തിൽ തന്നെ 3-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ഇത് പറയുന്നുമുണ്ട്. ഞാൻ പറയുന്ന സ്പീഡ് കൂടുന്നുണ്ടോ? ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളും ഉണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങളും ഉന്നയിക്കുന്നു. ഇത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വരധാമത്തെയോ വിശ്വസിക്കുന്നില്ല. ഇന്ന് നമുക്കറിയാം, ഇന്ന് നമുക്ക് മാർക്കറ്റില് കുറെ ഭഗവത്ഗീതയുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനങ്ങൾ ഉണ്ട്, അല്ലെ? അതിന് കുറെ വിവർത്തകരും വന്നിട്ടുണ്ട്, വ്യാഖ്യാതാക്കളുണ്ട്. പക്ഷെ അവര് പല രീതിയിലും അസംബന്ധങ്ങളാണ് അതിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊരിക്കലും ഭഗവാനിലോ ഭഗവാന്റെ ധാമത്തിലോ ഇതിലൊന്നും വിശ്വസിക്കുന്നവരല്ല. നമ്മള് എന്തുകൊണ്ടാണ് ഒരു ഭക്തനിൽ നിന്നായിരിക്കണം ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു ആചാര്യയിൽ നിന്നായിരിക്കണം എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഒരു ഭക്തന്റെ മനോഭാവം എപ്പോഴും എങ്ങനെയായിരിക്കും? നമ്മൾക്കറിയാം, ഒരു ഭക്തൻ എന്ന് പറയുന്നത് കുറെ ഗുണങ്ങൾ പറയുന്നുണ്ട് ഒരു ഭക്തൻ ഉണ്ടാകേണ്ടതായിട്ടുള്ള, അല്ലെ? അങ്ങനെ ആയിരിക്കണം ഒരു ഭക്തൻ. 26 ഗുണങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്, ഭഗവത്ഗീതയിൽ കാണുന്നുണ്ട്. അതേ ആ ഗുണങ്ങൾ മുഴുവൻ അടങ്ങിയ ഒരു വ്യക്തിയായിരിക്കും ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഭക്തന്റെ കാഴ്ചപ്പാടും ഒരു ഭൗതികവാദിയുടെ കാഴ്ചപ്പാടും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും, അല്ലെ? ഒരു ഭൗതികവാദിയുടെ കാഴ്ചപ്പാടും ഒരു ഭക്തന്റെ കാഴ്ചപ്പാടും എപ്പോഴും വ്യത്യാസമായിരിക്കും. കാരണം എല്ലാവരോടും ഒരു കരുണാമയനായിരിക്കും, എല്ലാവരെയും സമഭാവനയോടെ കാണുന്നവനായിരിക്കും. അങ്ങനെ കുറെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മളെ വ്യാഖ്യാനത്തിലും അത് സംഭവിക്കും. നമ്മൾ ഭൗതികമായ രീതിയിലായിരിക്കും നമ്മൾ അല്ലെങ്കിൽ ആ വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഒരു ഭക്തനാവുമ്പോ എപ്പോഴും അതിലെന്താ നിറഞ്ഞു നിൽക്കുക? ഭക്തിയായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഇത്തരത്തിലുള്ള വിവർത്തകരുടെ വ്യാഖ്യാതാക്കളുടെ പിന്നാലെ പോകാതെ നമ്മളൊരു ഭക്തനിൽ നിന്നായിരിക്കണം, ഒരു ആചാര്യനിൽ നിന്നായിരിക്കണം ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ല മറ്റുള്ളവർക്ക്, അതായത് അല്ലാത്തവർക്ക്, ആ ഭൗതികവാദിക്ക് ഒരിക്കലും ഇതിൽ എന്തുണ്ടാവില്ല? ഭഗവാനിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലോ ഒന്നും ഒരിക്കലും വിശ്വാസം ഉണ്ടാവില്ല. മറ്റെല്ലാ ആരാധന രീതികളും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കാൻ ഭഗവാൻ ഉപദേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് 66-ാമത്തെ ശ്ലോകം, 18-ാം അധ്യായത്തില് 66-ാമത്തെ ശ്ലോകത്തിലെത്തിയപ്പോ ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? സർവധർമാൻ പരിത്യജ്യ, അല്ലെ, മാമേകം ശരണം വ്രജ. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതരായവർക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട്, ശരണം പ്രാപിച്ച ഭഗവാൻ എല്ലാ പാപപ്രവർത്തനങ്ങളിൽ നിന്നും മോചിപ്പിക്കാമെന്നാണ് 66-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് തന്നെ തെറ്റായ ധാരണയാൽ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെ ആരാധിക്കാത്തവര് അവരെങ്ങനെയാ പറയുന്നത്? ഏത് വഴി കൂടെ പോയാലും നമ്മൾ എവിടേക്ക് എത്തും? ലക്ഷ്യത്തിലേക്ക് എത്തും.
എന്നാണ് അവര് പറയുന്നത്. അത് ശരിക്കും മറ്റുള്ളവരെ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടാണ് ചെയ്യുന്നത്. കാരണം ഈ ഭഗവാൻ ആരാധിക്കാത്തവര് പറയുന്നതാണ്, ഏത് വഴിയിലൂടെ പോയാലും നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തും, നമുക്ക് അതിലൂടെ എതിലെ പോയാലും കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ അത് ആ തെറ്റായ ധാരണ കൊണ്ട് യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ളവരാണ് സാധാരണ ജനങ്ങളെ വഴിതെറ്റിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നതാണ്. ഹരേഷ്ണ മാതാജി പറഞ്ഞു എന്തേലും. സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വോ ഭജന്തേ മാം പുതാ ഭാവാ സമന്വിതഃ. ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നുണ്ടായതാണ്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞാരാധിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായും മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ, അവരെയാണ് ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നവർ ഭഗവാനെ ആരാധിക്കും, ഭഗവാനെ സേവിക്കും. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. അപ്പൊ അഹം സർവസ്യ പ്രഭവ എന്ന പദം എന്താണ് സൂചിപ്പിക്കുന്നത്? ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവാരാണ്? ഭഗവാൻ തന്നെയാണ്. ഇവരുടെ സർവ്വതിന്റെയും സ്രഷ്ടാവ് ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അതാണ് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോപാലദ ഉപനിഷത്തില് പറയുന്നുണ്ട്. ബ്രഹ്മാവിന് ആ ജ്ഞാനം പറഞ്ഞു കൊടുത്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ എന്തിൽ പറയുന്നുണ്ട്? അഥർവവേദത്തിലെ ഗോപാലദ ഉപനിഷത്തിൽ പറയുന്നു. അഥർവവേദത്തിലാണ് ഗോപാലദ ഉപനിഷത്ത് പറയുന്നത്. അതിൽ പറയുന്നുണ്ട് ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചത് ഭഗവാനാണ്. ഭാഗവതത്തിലെ ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നില്ലേ, ധനേ ബ്രഹ്മഹൃദായ ആദി കവിയെ മുഹ്യന്തിയ സൂര്യ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ആ ഒരു ജ്ഞാനം പകർന്നു നൽകിയത് ഭഗവാനാണ്. നാരായണോപനിഷത്തിൽ പറയുന്നു, പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി നാരായണൻ പ്രജാപതികളെല്ലാം സൃഷ്ടിച്ചു. അവിടെ നിന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസ്തുക്കളെയും സൃഷ്ടിച്ചു. അപ്പോ എപ്പോഴാണോ പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പോ നാരായണനിൽ നിന്ന് ആദ്യം ആരാണ് വരുന്നത്? ബ്രഹ്മാവ് വന്നു. ബ്രഹ്മാവ് ആദ്യം വന്നു, അതിനുശേഷം നാരായണൻ പ്രജാപതികളെ സൃഷ്ടിച്ചു. പിന്നെ അതിനുശേഷം അഷ്ടവസ്തുക്കളെയും ഇന്ദ്രനെയും സൃഷ്ടിച്ചു. 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. 11 രുദ്രന്മാരെ 12 ആദിത്യന്മാരെ സൃഷ്ടിച്ചു. എല്ലാം ആര് തന്നെയാണ് സൃഷ്ടിക്കുന്നത്? നാരായണ രൂപത്തിലാണ് വരുന്നത്. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള നാരായണനിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജാതനായി, പിന്നെ പ്രജാപതികൾ വന്നു, ഇന്ദ്രനും അഷ്ടവസ്തുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാത്തിന്റെയും സൃഷ്ടി നടത്തുക. അപ്പൊ ഇതെല്ലാം ആരിലൂടെയാണ് വരുന്നത്? നാരായണിൽ നിന്ന്. ഈ നാരായണൻ എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെയാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, കോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഇതേ ഉപനിഷത്ത് പറയുന്നു. അപ്പൊ ഈ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞ ആരാണ്? ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണെന്നും ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാല് വെറുതെ ശ്രീകൃഷ്ണൻ എന്ന് പറയല്ല, ദേവകി വസുദേവരുടെ പുത്രനായിട്ടുള്ള ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഈ ഉപനിഷത്തില് പറയുന്നുണ്ട്. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതമെന്ന് ഭൂതൻ എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ വൈദിക സാഹിത്യവും എന്താ പറയുന്നത്? നാരായണൻ അല്ലെങ്കിൽ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായതെന്നും ഉറപ്പിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാത്തിലും പറയുന്നത് അതന്നെ, ഭഗവാനാണ് എല്ലാത്തിനും കാരണം എന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു അല്ലെ, ഭഗവാനാണ് എല്ലാത്തിനും കാരണം എന്നുള്ളത് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. ഗോവിന്ദനാണ് എല്ലാത്തിനും കാരണമെന്ന്. എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിതയിലും ഇവിടെ പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിലും പറയുന്നത് എന്ത് തന്നെയാണ്?
എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു. അപ്പൊ ബ്രഹ്മസംഹിതയിലും ഇത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. മഹാജ്ഞാനികളും വേദങ്ങൾ നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ഭൂത എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടെ ഭൂത എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ആരാധനയിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധനയിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ നമ്മൾ എന്തെന്ന പേര് പറയുന്നത്? ഭൂത എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ ആരാധനയിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ പറയുന്ന പേരെന്താണ്? ഭൂത എന്നാണ് അവര് പറയുന്നവര്. ഭഗവാനെ ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരാണ്. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 9:11 പറയുന്നുണ്ട്. ഈ വിശ്വാസം ഇല്ലാത്തവരെ നമ്മൾ എന്ത് പറയും? മൂഢന്മാരെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. മൂഢന്മാർ പരമപുരുഷോത്തമനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യന്മാരെന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ ഈ വിശ്വാസമില്ലാത്തവർ അല്ലെങ്കിൽ തന്നിഷ്ടത്തിന് സ്വന്തമായി അവര് ഈ ഇതൊക്കെ വായിക്കാൻ ശ്രമിക്കുന്നവര്. അപ്പൊ അവർക്ക് എന്താണ്? അവരുടേതായ കാഴ്ചപ്പാടിലായിരിക്കും ഇതിന്റെ വ്യാഖ്യാനങ്ങളെ മനസ്സിലാക്കുന്നത്. ഗ്രഹിക്കാനായിട്ട് അവർക്ക് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവര് എങ്ങനെയായിരിക്കും? മൂഢന്മാരെന്നാണ് അവരെ പറയുന്നത്. കാരണം അവർക്ക് ആചാര്യന്മാരെന്നുള്ള പൂർണ്ണ ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ശരിയായ രീതിയിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ മൂഢന്മാരെന്ന് പറയും. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ എങ്ങനെയായിരുന്നു അല്ലെ? അർജുനൻ പറയുന്നുണ്ട് അല്ലെ, കാരണം ഗുരുജനങ്ങളോടും പിന്നെ അതുപോലെ തന്നെ പിതാമഹന്മാരോടൊക്കെ എങ്ങനെയാണ് യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കുക ഇതൊക്കെ അർജുനൻ ചോദിക്കുന്നുണ്ട്. കാരണം അർജുനൻ ഏത് ബോധത്തിലായിരുന്നു? ഭൗതിക ബോധത്തിലായിരുന്നു. അപ്പൊ ശാരീരിക ബോധത്തിലായിരുന്നു. അപ്പൊ കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പം കൊണ്ട് അസ്വസ്ഥനായിരുന്നു അർജുനൻ. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനന്റെ ഒരു അവസ്ഥ അങ്ങനെയായിരുന്നു. എല്ലാവരെ കുറിച്ചുള്ള ഒരു പ്രയാസം അതായിരുന്നു നമ്മൾ കണ്ടത്. ഫസ്റ്റത്തെ അധ്യായത്തില് നമ്മൾ അതിനെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. വൈദിക വിജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച് ബുധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. എപ്പോഴാണോ അർജുനൻ ബുധനായി തീരുന്നത്? അപ്പൊ അർജുനൻ എപ്പോഴാണോ ഭഗവാനെ ആരാധിക്കാൻ, അതായത് ഭഗവാൻ പറയുന്നതാണ് ശരി, ഭഗവാൻ പറയുന്നത് എന്താണോ അതാണ് ധർമ്മം എന്ന് അർജുനൻ എപ്പോഴാണോ മനസ്സിലാക്കുന്നത്, അപ്പോ അർജുനൻ എന്തായിട്ട് സംഭവിക്കുന്നത്? അർജുനൻ കൃഷ്ണന്റെ ആരാധകനായി തീരാണ് ചെയ്യുന്നത്. കാരണം ഭഗവാൻ പറഞ്ഞത് അതേപടി അനുസരിക്കാൻ കൃഷ്ണൻ എപ്പോഴാണോ തുടങ്ങിയത് അപ്പൊ മുതൽ ഭഗവാന്റെ ആരാധകനായിട്ട് തീർന്നു. ബന്ധുക്കൾ എന്ന് വിളിക്കുന്നവരുമായി യുദ്ധം ചെയ്തതാണ് അർജുനൻ ഭഗവാൻ ആരാധിച്ചത്. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ആരാധിച്ചത്? യുദ്ധം ചെയ്തുകൊണ്ടാണ് ആരാധിച്ചത്. അതായത് ഭഗവാന്റെ ഇച്ഛ എന്താണോ അത് നടപ്പിൽ വരുത്തിക്കൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. ഭഗവാന്റെ ഇച്ഛ എന്തായിരുന്നു? അവിടെ യുദ്ധം നടക്കുക എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ഇച്ഛ അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തികൾ ചെയ്യേണ്ടത്. ഇവിടെ ഭഗവാന്റെ ഇച്ഛ എന്തായിരുന്നു? യുദ്ധം ചെയ്യണം എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ഇച്ഛ. അതുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു? ഭഗവാന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ അവിടെ യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനോടുള്ള ആ ഒരു ആരാധന പ്രകടിപ്പിച്ചത്. എങ്ങനെയാണ്? യുദ്ധം ചെയ്തുകൊണ്ടാണ് പ്രകടിപ്പിച്ചത്. മനസ്സിലായോ പറഞ്ഞത്? ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും ജന്മാതിസിഹത അഥവാ നാശത്തിനു ശേഷം അവശേഷിക്കുന്ന സംഭരണി പറയും. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് പറയാം. ഭഗവാൻ പൂർണ്ണ അഭിജ്ഞനാണെന്ന് എന്തിൽ പറയുന്നുണ്ട്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ പൂർണ്ണ അഭിജ്ഞനാണ് എന്നുള്ളത് ഭാഗവതത്തില് പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ എന്താണ്? സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം. സംഭൂത എന്ന് പറഞ്ഞാല് വേദാന്ത സൂത്രപ്രകാരം ഇവിടെ ഭഗവാൻ സംഭൂത എന്ന് പറഞ്ഞാല് ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്നതുപോലെ നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണി, അതായത് ജന്മാതിയസ്യത എന്നതാണ് പറയുന്നത്. അപ്പൊ വേദാന്ത സൂത്രപ്രകാരം സംഭൂത എന്ന് വെച്ചാൽ എന്താണ്? ജനനത്തിനും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം. ജനിക്കാനും നിലനിൽക്കാനും ഉള്ളൊരു പ്രഭവസ്ഥാനമാണ്
എന്ത് സംഭൂത എന്ന് പറയുന്നത്. സംഭൂത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ജനിപ്പിക്കുന്നുണ്ട്, അതുപോലെ നിലനിൽക്കാനും സഹായിക്കുന്ന ഒരു പ്രഭവസ്ഥാനം എന്ന പോലെ നാശത്തിന് ശേഷം ശേഷിക്കുന്ന സംഭരണി എന്നതാണ് എന്ത് പറയുന്നത് ഇവിടെ. ഇതും അത് നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി എന്നും എന്താണ് പറയുന്നത് ഈ സംഭൂത എന്ന് പറയുന്നത്. അപ്പൊ സംഭൂത എന്ന് പറഞ്ഞെങ്കില് ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവ സ്ഥാനവുമാണ്, അതുപോലെ തന്നെ എന്താണ് നാശത്തിന് ശേഷം അവശേഷിക്കുന്ന ഒരു സംഭരണിയുമാണ്. അതായത് ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല എന്ന് പറയാണ് അവിടെ, നാശം സംഭവിക്കുന്നില്ല. നമുക്കറിയാലേ ഇപ്പൊ പ്രളയം വരുന്നുണ്ട്, പ്രളയം വരുമ്പോഴും സകലമാന ജീവജാലങ്ങളും എല്ലാതും ഇല്ലാതാകുന്നുണ്ട്. അപ്പോഴും അവശേഷിക്കുന്നത് ആരാണ്? ആ സംഭരണിയാണ് ആര്? സംഭൂത. അതായത് സംഭൂത എന്ന് പറഞ്ഞ ഇവിടെ ആരാണ്? പരമദിവ്യോത്തര പുരുഷനായ ഭഗവാൻ. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. പിന്നെ അതേപോലെ തന്നെ ജന്മധ്യാസ്യത അല്ലെങ്കിൽ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി എന്ന് വിശേഷിപ്പിക്കുന്നതും ആരെ മാത്രമാണ്? ഭഗവാനെ മാത്രമാണ്. ബാക്കിയെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. നമുക്കറിയാം എങ്ങനെയാണ് പറയുന്നത്, ഓരോ യുഗങ്ങളുടെ അവസാനത്തില് അടുത്ത യുഗം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു പ്രളയം സംഭവിക്കും. അതായത് പ്രളയം സംഭവിക്കുമ്പോ എല്ലാതും ആരിലേക്ക് പോകാണ്? എല്ലാം ഭഗവാനിലേക്ക് വന്ന് ചേരാണ്. പിറ്റേന്ന് വീണ്ടും അത് പുതിയൊരു എന്താ പറയാ പ്രപഞ്ചമായിട്ട് വരാണ് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ നേരം വെളുത്തെഴുന്നേൽക്കുന്നത് പോലെ വീണ്ടും പിറ്റന്നാൾ അത് വരാണ്. അപ്പൊ ഭഗവാൻ ഇതിനൊന്നും എന്ത് സംഭവിക്കുന്നില്ല? ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാന് എല്ലാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന ഒരു സംഭരണിയായിട്ട് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ എന്താ പറയണത്? അഭിജ്ഞൻ എന്നാണ് പറയുന്നത്. പൂർണ്ണാഭിജ്ഞൻ, പൂർണ്ണ ബോധവാനാണ്, എല്ലാം അറിയുന്നവനായതുകൊണ്ട് ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയും. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് പറയുന്നു. ഞാൻ ഭൂതം വർത്തമാനം ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരുൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയുകയില്ലെന്നും ഭഗവത്ഗീതയിൽ 7:26 കൃഷ്ണൻ അരുളി ചെയ്യുന്നു. ഭഗവത്ഗീത 7:26 ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്നാ പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക ഒരു ദേവന്മാർക്കും, ബ്രഹ്മാവ് ശിവൻ ഉൾപ്പെടെയുള്ള ഏതൊരു ദേവന്മാർക്കും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ 7-ാം അധ്യായത്തിലെ 26-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെ അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയറക്കുകയാണ് ജീവജാലങ്ങൾ ചെയ്യുന്നത്. അത് ജീവജാലങ്ങൾക്ക് ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. അപ്പൊ ഇവിടെ നമ്മള് സേവനത്തെ കുറിച്ച് പറയാണ്. എങ്ങനെയാണ് പറഞ്ഞത്? നമ്മൾ വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം, അങ്ങനെ നമ്മൾ വേണ്ടവർക്ക് പലതരത്തിലുള്ള മനുഷ്യ സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേ അവസരത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കശാപ്പ് ശാലകളിൽ മൃഗങ്ങളുടെ തൊണ്ട ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ എന്തെല്ലാന്ന് പറഞ്ഞത്? ജീവജാലങ്ങൾക്ക് കൊടുക്കുന്ന യഥാർത്ഥത്തിലുള്ള ഒരു സേവനമല്ല. നമ്മൾ രണ്ട് പ്രവൃത്തിയും അവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താണ്? മനുഷ്യ സേവനം നടത്തുന്ന ജീവജാലങ്ങൾക്ക് വൈദ്യസഹായം ചെയ്യുന്നുണ്ട്, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം, അങ്ങനെ പല രീതിയിലും നമ്മൾ മനുഷ്യ സേവനം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വേറെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മള് ഈ മൃഗങ്ങളുടെ തൊണ്ട ഇറക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ തന്നെ ചെയ്യുന്നത്. വൈദ്യസഹായം ചെയ്തു കൊടുക്കും വേണ്ടവർക്ക്, സാമൂഹ്യമായിട്ടുള്ള സഹായങ്ങൾ സമൂഹത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യും. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇല്ലാത്തവർക്ക് അതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ പലതരത്തിലുള്ള മനുഷ്യ സേവനം നമ്മൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കശാപ്പുശാലകളിലെ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ട ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എന്തല്ല ശരിക്കും യഥാർത്ഥത്തിലുള്ള സേവനമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാണ് ഇവിടെ. ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തര യാതന അനുഭവിക്കുന്നു. അപ്പൊ ജീവജാലങ്ങൾ എന്താണ് ചെയ്യുന്നത്? ജനനം, രോഗം, വാർദ്ധക്യം, മരണം, ജന്മ, മൃത്യു, ജരാവ്യാധി, അങ്ങനെ പലതരത്തിലുള്ള ഈ 4 ക്ലേശങ്ങൾ ആ ശരീരത്തില് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ജീവജാലങ്ങള് ജന്മ, മൃത്യു, ജരാവ്യാധി അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥത നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ലളിതമായ മാർഗം. അപ്പൊ ഭഗവാനെ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം എന്താ പറയുന്നത്? ഭഗവാന്റെ മഹനീയ കൃത്യങ്ങളെ
ുള്ള ശ്രവണം, അതായത് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ശ്രവിക്കുക, പിന്നെ ഭഗവാന്റെ നാമം ജപിക്കുക. രണ്ട് കാര്യം പറഞ്ഞത്, ഒന്ന് ഭഗവാന്റെ മഹനീയമായ കൃത്യങ്ങളെ കുറിച്ചുള്ള ശ്രവണം, രണ്ടാമത്തത് എന്താണ് ഭഗവാന്റെ നാമം ജപിക്കുക. ഇത് രണ്ടുമാണ് നമുക്ക് ഇതിൽ നിന്ന് അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം പറയുന്നത് ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ശ്രവണം. അതായത് എന്താണ് അതെന്താണത് ഭാഗവതം അല്ലെ. ഭാഗവത ശ്രവണം ജപവുമാണ് യുഗത്തില് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഭഗവാൻ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം ഭാഗവത ശ്രവണവും നാമജപവുമാണ്. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. അപ്പൊ മാനസിക ഊഹാപോഹങ്ങളൊക്കെ നടത്തുന്നവർ എന്താണ്, ഭഗവാന്റെ ലീലകളൊക്കെ ഊഹാപോഹമാണെന്നാണ് അവര് കരുതുന്നത്. അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യണത്, അതിന്റെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും ഇവര്. കാരണം മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവര് ഭഗവാന്റെ ലീലകളെല്ലാം ഊഹാപോഹമാണെന്നാണ് അവർ കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തില് ശ്രവണം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു നിൽറ്റ് നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ ചെയ്യും അതിന് വേണ്ടിയിട്ട്. കാരണം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമല്ലോ, അതിനു വേണ്ടിയിട്ട് അവർ പലതരത്തിലും പ്രവർത്തിക്കും. ശ്രവണത്തിൽ നിന്ന് ഇവര് സ്വയം ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. മറ്റുള്ളവരെ ശ്രവിപ്പിക്കാനായിട്ട് അവര് സമ്മതിക്കാത്ത രീതിയിൽ എന്തെങ്കിലും രീതിയിൽ അവർ എന്ത് ചെയ്യും, അവരുടെ ശ്രദ്ധ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അപ്പൊ ഉപനിഷത്ത് എന്താ ചെയ്യുന്നത്, പരോക്ഷമായിട്ട് നമ്മുടെ ശ്രദ്ധ ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിപ്പിക്കാനായിട്ട് ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അപ്പൊ ഉപനിഷത്തുകള് നമ്മളെ ശ്രദ്ധ എവിടേക്ക് കൊണ്ടുപോകാണ്, ഭഗവാനിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ശ്രവിച്ചിരിക്കണം, ഭാഗവതവും ഭഗവത്ഗീതയും നമ്മൾ ശ്രവിച്ചിരിക്കണം. കാരണം അത് ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമാണ് ഭഗവത്ഗീത ഭാഗവതം. ഉപനിഷത്തുക്കള് എന്താണ് ചെയ്യുന്നത്, പരോക്ഷമായിട്ട് ഭഗവാനിലേക്കുള്ള ശ്രദ്ധ നമ്മുടെ തിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുമ്പോ ഇങ്ങനെ മനസ്സിലാവാത്ത ചോദിക്കണം കേട്ടോ, കാരണം ഇത് അറിയുന്ന കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു പോകാണ്. കുറച്ച് മനസ്സിലാവണുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അറിയാത്തുണ്ടെങ്കിൽ ചോദിക്കണേ. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അപ്പൊ ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. ഭഗവാന്റെ ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തന് ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് സാധിക്കും. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഈ ഭഗവാൻ സ്വന്തം ഹൃദയത്തിൽ ഇരിക്കുന്ന ഭഗവാൻ എന്താണ്, ഒരു ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ചില സമയത്ത് നമുക്ക് ചില പ്രതിസന്ധികൾ വരുമ്പോ, നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കും, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ചില സമയത്ത് ചിലപ്പോൾ ചില പ്രതിസന്ധികൾ വരുമ്പോ, അതല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ പ്രയാസങ്ങൾ വരുമ്പോ ഭഗവാൻ എന്താണ് നമുക്ക് ചെയ്യുന്നത്, നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ആ ഭക്തന് വേണ്ട നിർദ്ദേശങ്ങൾ ആര് കൊടുക്കാണ്, ഭഗവാൻ ചൈത്യഗുരുവായിരിക്കുന്ന ഭഗവാൻ നമുക്ക് നൽകാണ്. രാജസികവും താമസികവുമായ പ്രകൃതി ഗുണങ്ങളാൽ മലീനസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാൻ ആന്തരിക പ്രചോദനങ്ങളാൽ പവിത്രീകരിക്കുന്നു. അപ്പൊ രാജസികമായിട്ടും താമസികമായിട്ടുമുള്ള പ്രകൃതി ഗുണങ്ങളാൽ മലീനസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ പവിത്രീകരിക്കുന്നു. രാജസിക ഗുണം കൊണ്ടും താമസിക ഗുണം കൊണ്ടും എന്താണ് മലിനമാക്കപ്പെട്ട നമ്മുടെ ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, പവിത്രീകരിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു ഭക്തനെ ഭഗവത് കരുണയാൽ വന്നിട്ടുണ്ട് താഴെ. ഒരു ഭക്തന് എന്താ സാധിക്കുന്നത്, തമോ ഗുണങ്ങളാല് രജോ ഗുണം കൊണ്ടും തമോ ഗുണങ്ങള് നീക്കി കിട്ടാനായിട്ട് ഭഗവത് കരുണ കൊണ്ട് ഒരു ഭക്തന് സാധിക്കാണ്. രജോ ഗുണം തമോ ഗുണം മാറ്റാനായിട്ട് ഒരു ഭക്തന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിക്കാണ് ചെയ്യുന്നത്.
ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണങ്ങൾ സത്യഗുണത്തിൽ അധിഷ്ഠനായിത്തീരുന്നു. അപ്പൊ ഇത്തരത്തിലൊരു ഭക്തൻ എന്ത് വരാണ്? ഒരു ബ്രാഹ്മണന്റെ ലക്ഷണ സത്വഗുണത്തിൽ ബ്രാഹ്മണന്റെ ലക്ഷണങ്ങളില് വരാണ് ചെയ്യുന്നത്. ഒരു ബ്രാഹ്മണന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, അറിയാവോ? ക്ഷമ, ക്ഷമ, ദയ, ശൗചം, ശുചിത്വം ഉണ്ടെന്നായിരുന്നു. പിന്നെന്തൊക്കെയാണ് ഒരു ബ്രാഹ്മണന്റെ ലക്ഷണങ്ങള്? മറന്നുപോയി. ഏതാണ് ശ്ലോകം ഓർമ്മയുണ്ടോ? 42ാമത്തെ ശ്ലോകം, 42ാമത്തെ 18ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ബ്രാഹ്മണന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ശാന്തത, സംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ശൗചം വരുന്നില്ല കേട്ടോ, എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷതകൾ. ബ്രാഹ്മണരുടെ സ്വഭാവത്തിൽ പറഞ്ഞത് ശാന്തത ഉണ്ടാവും, സംയമനം ഉണ്ടാവും, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ഇതൊക്കെ ഒരു ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ലക്ഷണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രജോ ഗുണം തമോ ഗുണമൊക്കെ മാറിയിട്ട് ആ ഭക്തന് എന്തായിട്ട് തീരാൻ സാധിക്കും? സത്വഗുണത്തിൽ അധിഷ്ഠിതനായി തീരാനായിട്ട് ആ ഭക്തന് സാധിക്കും. ബ്രാഹ്മണ ലക്ഷണങ്ങള് ആ വ്യക്തിയില് കാണാനായിട്ട് സാധിക്കും. ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തില് ഈ ഒരു പാതയിൽ കൂടെ പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാനായിട്ട് സാധിക്കും. ഒരു ബ്രാഹ്മണ കുലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും ആ വ്യക്തിക്ക്. ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങള് വളർത്തിയെടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അതിന് ആരുടെ ഒരു സഹായം വേണം? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തോടെ പിന്തുടർന്ന് പോയി കഴിഞ്ഞാലാണ് അതിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സംഭവിക്കാണ്? മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്താത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും സാധിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അയാൾക്ക് എന്താണ്? മുക്താത്മാവാകാൻ സാധിക്കും. പിന്നെ ഓരോ ചുവടുവെപ്പിലും ആരെ ദർശിക്കാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. കാരണം പിന്നെ ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രമേ ആ വ്യക്തി ചിന്തിക്കുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് അയാൾക്ക് സാധിക്കും. ഇതാണ് ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തില് വിവരിച്ചിരിക്കുന്ന സംഭവ എന്നതിന്റെ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മള് ഗ്രൂപ്പില്? ഇല്ല മാതാജി, അയ്യോ മാതാജി, ഇതില് കുറെ ഭഗവത്ഗീതയിലത്തെ പോയിന്റ്സ് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മള്. ഇത് മന്ത്രം 13 അല്ലേ? അതെ. അതെ. എന്താണ് ഈ മന്ത്രത്തിൽ നമ്മൾ പഠിച്ചത്? ഈ മന്ത്രം പറയുന്നത് എന്താണ്? ദേവൻ അല്ലേ? ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് വേറെ ഫലം, മറ്റുള്ളവരെ ആരാധിക്കുന്നവർക്ക് വേറെ ഫലം. രണ്ടുപേർക്കും എന്ത് സർവകാരണങ്ങൾക്കും കാരണമായ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം, അല്ലാതെ പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നവർക്ക് വേറൊരു ഫലം. മറ്റൊരു ഫലം. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം അല്ലെ? രണ്ട് ഫലമാണെന്നാണ് നമ്മൾ അത് ഉന്നതാധികാരികളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അത് ഉന്നതാധികാരികളിൽ നിന്ന്, ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാൻ കഴിയാത്തത് ആർക്കാണ്? ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രദ്ധിക്കാത്തവർക്ക്. അതെ, ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രദ്ധിക്കാത്തവർക്ക് എന്ത് സാധിക്കില്ല? യഥാർത്ഥ സൂത്രവിദ്യ അറിയാനായിട്ട് സാധിക്കില്ല. ആചാര്യന്മാരിലെ വചനങ്ങൾ കേൾക്കാത്തവർക്ക്
ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാനായിട്ട് സാധിക്കില്ല. ശ്ലോകം 9:25 ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്ത് പോകും. ഓരോരുത്തരെ ആരാധിക്കുന്നവർ അവരവരുടെ ലോകങ്ങളിലേക്ക് പോകും. ഭഗവാന് ഓരോരുത്തരെ ആരാധിക്കുന്ന അവരവരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ഒപ്പം ജീവിക്കുന്ന പറയുന്നത് അല്ലെ. അങ്ങനെയാണ് 25ാമത്തെ ശ്ലോകത്തില് ഭഗവത്ഗീതയിൽ പറയുന്നത്. എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയുള്ളവർക്കാണ്? മറ്റാരെയും ആരാധിക്കാതെ ശ്രീകൃഷ്ണനെ അല്ലാതെ ഭഗവാനെ ഭഗവാനെ മാത്രം അല്ലാതെ ആരാധിക്കുന്നു. മറ്റാരെയും ആശ്രയിക്കാത്തവർ. ഭഗവാനെ മാത്രം ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ശ്ലോകം 1866 ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നിൽ മാത്രം എന്നെ മാത്രം ആശ്രയിക്കുക, ഞാൻ എന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനാക്കാം, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞത് അല്ലെ. എന്തുകൊണ്ടാണ് ഭഗവാനെ ഭഗവാൻ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നത്? എങ്ങനെയാണ്? ഭഗവത്ഗീത എന്തുകൊണ്ടാണ് ഭഗവാൻ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നത്? മറ്റുള്ളവർ താൽക്കാലികമായ ആരാധനകളിലൂടെ ഭൗതിക വിജ്ഞാനത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ ഇവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ഭഗവാനെ ആരാധിക്കാത്തവര് എല്ലാ പാതകളും ഒരേ ലക്ഷ്യമാണെന്നാണ് അവര് തെറ്റായിട്ട് ധരിക്കുന്നത്. അപ്പൊ എല്ലാത്തും ഒരേ ലക്ഷ്യമാണ്, ഇതിലേ പോയാലും ആ വഴിക്ക് എത്തുന്നാണ് അവർ ധരിക്കുന്നത്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടും. അഹം സർവസ്യ പ്രഭവ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്ന എന്താണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ഭഗവാനാണ്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എന്താ പറഞ്ഞത്? ബ്രഹ്മ, വിഷ്ണു, ശിവൻ ഇവരുടെ സർവ്വതിന്റെ സ്രഷ്ടാവ് താനാണ് എന്നാണ്. അഹം സർവസ്യ പ്രഭവ. ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നിവരുടെ സർവ്വതിന്റെയും സ്രഷ്ടാവ് ഭഗവാനാണെന്നാണ് ആ പദത്തിൽ അർത്ഥമാക്കുന്നത്. അഥർവ വേദത്തിലെ ഗോപാലത ഉപനിഷത്തിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചത് ഭഗവാനാണെന്ന് ഭഗവാൻ അഥർവ വേദത്തിലുള്ളതാണ് ഗോപാലത ഉപനിഷത്ത്. അതിൽ പറയുന്നുണ്ട് ബ്രഹ്മാവിന് ആ വൈദിക ജ്ഞാനം പറഞ്ഞു കൊടുത്തത് ഭഗവാനാണ്. നാരായണോപനിഷത്തിൽ എന്താണ് വ്യക്തമാക്കുന്നത്? പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെ സൃഷ്ടിച്ചു. വസ്തുക്കളെയും 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചു. ഈ നാരായണൻ ശ്രീകൃഷ്ണൻ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണന് കൃഷ്ണൻ ഒന്ന് തന്നെയാണ്. തമ്മിലൊരു വ്യത്യാസം ഇല്ല എന്നുള്ളതും നാരായണ ഉപനിഷത്തില് പറയുന്നതാണത്. ബ്രഹ്മസംഹിത 5:1 എന്താണ് പറയുന്നത്? 5:1 പറയുന്നത് എന്താണ്? ബ്രഹ്മസംഹിതയില് എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദായന ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണെന്ന് പരമദിവ്യത്വ കൃഷ്ണൻ പറഞ്ഞത് എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ എല്ലാത്തിനും ആദികാരണവും ആനന്ദദായകനുമായിട്ടുള്ള ഗോവിന്ദൻ അല്ലെങ്കിൽ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അതാണ് എന്തില് പറയണത്? ബ്രഹ്മസംഹിതയില് പറയുന്നത്. ബുധ എന്നറിയപ്പെടുന്നവരാരാണ്? കൃഷ്ണനെ മാത്രം ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരെയാണ് ബുധ എന്ന് പറയുന്നത്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാർ എന്ന് വിളിക്കാൻ കാരണം എന്തുകൊണ്ടാണ്? മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു, കാരണം അവർക്ക് ആചാര്യനിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. മൂഢന്മാരെന്ത് ചെയ്യും? ഭഗവാനെ നിന്ദിക്കും. അതുകൊണ്ട് അവരെ നമ്മൾ എന്ത് പറയും? മൂഢന്മാരെന്ന് വിളിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിച്ചത്? എങ്ങനെയാണ്? യുദ്ധം ചെയ്തുകൊണ്ട് അല്ലെ? കുരുക്ഷേത്ര ഭഗവാൻ എങ്ങനെ ആരാധിച്ചത്? ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരുമായിട്ട് യുദ്ധം ചെയ്താണ് ഭഗവാനെ അർജുനൻ. നമ്മളിപ്പോ എങ്ങനെയാ ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? നാമജപത്തിലൂടെ, ബുദ്ധി കൊണ്ട്. നമ്മൾ എന്താ ചെയ്യുന്നത്? ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കണം. നമ്മളിപ്പോ എന്താ ചെയ്യാണ്? ഭഗവാനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അല്ലെ. അപ്പൊ നമ്മളിപ്പോ ഭഗവാൻ എങ്ങനെ ആരാധിക്കുന്ന? ബുദ്ധി കൊണ്ട് ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മള്. നാമജപത്തിലൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്?
ബുദ്ധി കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക ഭഗവാനെ കുറിച്ച്. ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയാൻ കാരണം എന്താണ്? അഭിജ്ഞൻ. ശ്രീമദ് ഭാഗവതൻ അതേ കർത്താവ് തന്നെ പറയുന്ന എല്ലാ ആവിർഭാവത്തിന്റെയും പ്രഭവസ്ഥാനം ഒരു ജഡവസ്തുവായ ശില പോലെയല്ലെന്ന് അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് ഭഗവാൻ എന്ന് പറയുന്നു. അഭിജ്ഞൻ എന്ന് പറഞ്ഞ പൂർണ്ണ അഭിജ്ഞൻ എന്ന് പറഞ്ഞാല് കുറിച്ചും ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ടാണ് പൂർണ്ണാഭിജ്ഞനാണെന്ന് ഭഗവാനെ പറയുന്നത്. ഭഗവത്ഗീത 26 7 അധ്യായം 26 എന്തിനാ പറയുന്നത്? ഞാൻ ഭൂതം വർത്തമാനം ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും തന്നെ എന്നെ പൂർണ്ണമായി അറിയില്ലെന്നും ഭഗവത്ഗീതയിൽ അരുളി പറയുന്നു. ഭഗവാനെ കുറിച്ച് ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ദേവന്മാർക്കും ഋഷിമാർക്കും പോലും ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് 7-ാമത്തെ അധ്യായം 26-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. ജീവജാലങ്ങൾ പലതരം ശരീരങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ ഏതൊക്കെയാണ്? ജനനം, രോഗം, വാർദ്ധക്യം, മരണം. ജന്മമൃത്യു, ജരാവ്യാധി. ഈ കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം ശ്രവണം, നാമജപം. നാമജപവും ശ്രവണം. അടുത്തത്, എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കണമെന്ന് പറയാൻ കാരണം എന്താണ്? എല്ലാ ഉപനിഷത്തുകളുടെയും സാരസംഗ്രമായത് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എന്നാൽ അതുകൊണ്ട് ഉപനിഷത്തുക്കളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രമിക്കേണ്ടതാണ്. പ്രകാരം ക്രമേണ മനസ്സ് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകുന്നു. ഇത് നമ്മളെ ഇതിലേക്ക് നയിക്കുകയാണത്, ഭഗവാനിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. സംഭവാത് അസംഭവാത് അല്ല, ഭഗവത് ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? മനസ്സ് മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധമാകുന്നു. ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ ഭക്തഹൃദയങ്ങളിൽ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ പവിത്രീകരിക്കുന്നു. ആന്തരിക പ്രചോദനങ്ങളെ പവിത്രീകരിക്കുന്നു. ഭഗവാന്റെ ശ്രവണം ചെയ്യുമ്പോഴല്ലേ? ഭഗവത് ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തനുണ്ടാകുന്ന ഗുണങ്ങള് അത് കാരുണ്യ രജഗുണം തമോ ഗുണം നീങ്ങി കിട്ടുന്നു. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തന് ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ രാജസികോ താമസികമായിട്ടുള്ള പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അത് മലിനവശമാകാനായിട്ട് സാധിക്കും എന്നൊക്കെ പറയാം നമുക്ക്. സംഭവാത് അസംഭവാത് എന്നിവയുടെ അർത്ഥം വിശദമാക്കുക. സംഭവാത് എന്ന് പറഞ്ഞ ഭഗവാനെ ആരാധിക്കുന്നത്. സംഭവാത് എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവന്മാര്. ഭഗവാനെ ആരാധിക്കുന്ന അതാരാണ്? സംഭവാത്. ദേവന്മാരെ ആരാധിക്കും. അസംഭവാദ് ദേവന്മാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അസംഭവാദ് എന്ന് പറയുന്നത്. മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞില്ല സംഭവാദ് അസംഭവാദ്. സംഭവാദ് എന്ന് പറഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷനാണ്. അസംഭവാദ് എന്ന് പറഞ്ഞാൽ ദേവതമാരാണ്. അതാണ് സംഭവാദ് അസംഭവാദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അർത്ഥം സംഭവാദ് എന്ന് പറഞ്ഞാൽ ആരാണ്? സംഭവാദ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നമ്മളിവിടെ എന്ത് പറയുന്നത്? സംഭവാദ് എന്ന് പറയുന്നത്. അസംഭവാദ് എന്ന് പറയുന്നത് ആരെയാണ്? ദേവന്മാരെയാണ് അസംഭവാദ് എന്ന് പറയുന്നത്. അതായത് പരമല്ലാത്തതിനെ ആരാധിക്കുന്നവരാണ് അസംഭവാദ് എന്ന് പറയുന്നത്. അപ്പൊ സംഭവാദ് എന്ന് പറഞ്ഞാല് ഭഗവാനെയാണ് സംഭവാദ് എന്ന് പറയുന്നത്.